ಹೊಸಂಗಡಿ ಮೊರತನೆ ಸಮೀಪದ ಪ್ಲೈವುಡ್ ಫ್ಯಾಕ್ಟರಿಗೆ ಶುಕ್ರವಾರ ರಾತ್ರಿ ಬೆಂಕಿ ತಗುಲಿ ಅಪಾರ ನಷ್ಟ ಸಂಭವಿಸಿದೆ. ವಿದ್ಯುತ್ ಶಾರ್ಟ್ ಸರ್ಕ್ಯೂಟ್ನಿಂದ ಬೆಂಕಿ ಹತ್ತಿಕೊಂಡಿದೆ ಎಂದು ಶಂಕಿಸಲಾಗಿತ್ತು. ಘಟನೆಯಿಂದ ಕೋಟಿಗೂ ಅಧಿಕ ಮೌಲ್ಯದ ಸೊತ್ತುಗಳು ಬೆಂಕಿಗಾಹುತಿಯಾಗಿವೆ. ಬೆಂಕಿಯ ಕನ್ನಾಲಗೆಯಿಂದ ಕಾರ್ಖಾನೆಯ ಸುತ್ತ ಇಡೀ ಪ್ರದೇಶ ದಟ್ಟ ಹೊಗೆಯಿಂದ ತುಂಬಿಕೊಂಡಿತ್ತು. ಬೆಂಕಿ ನಂದಿಸಲು ಮೊದಲು ಉಪ್ಪಳದಿಂದ 2 ಅಗ್ನಿಶಾಮಕ ದಳ ಆಗಮಿಸಿ ಕಾರ್ಯಾಚರಣೆ ನಡೆಸಿದೆ. ಆದರೆ ಬೆಂಕಿ ಹತೋಟಿಗೆ ಬಾರದ ಹಿನ್ನೆಲೆಯಲ್ಲಿ ಕಾಞಂಗಾಡು, ಕಾಸರಗೋಡು ಮತ್ತು ಕುತ್ತಿಕೋಲ್ ಅಗ್ನಿಶಾಮಕ ಠಾಣೆಗಳಿಂದ 20ಕ್ಕೂ ಹೆಚ್ಚಿನ ವಾಹನಗಳನ್ನು ತರಿಸಿ ಕಾರ್ಯಾಚರಣೆ ನಡೆಸಿ ಬೆಂಕಿ ನಂದಿಸಲು ಪ್ರಯತ್ನಿಸಲಾಯಿತು. ಮಂಜೇಶ್ವರ ಪೊಲೀಸರು ಪ್ರಕರಣ ದಾಖಲಿಸಿ ತನಿಖೆ ಆರಂಭಿಸಿದ್ದಾರೆ. ഇന്നലെ രാത്രി ഏകദേശം ഒരു 8 മണിയോടുകൂടിയാണ് ഈ പ്ലൈവുഡ് ഫാക്ടറിക്ക് തീപിടിച്ചതായി വിവരം കിട്ടുന്നത്. ഉടൻ തന്നെ ഉപ്പളയിൽ നിന്നും 2 യൂണിറ്റും കാസർഗോഡ്, കാഞ്ഞങ്ങാട്, കുറ്റിക്കോല് എന്നീ നിലയങ്ങളിൽ നിന്നുമായി 6ഓളം യൂണിറ്റുകൾ ഇന്ന് പുലർച്ചെ വരെ വർക്ക് ചെയ്തു. ഏകദേശം ഫുള്ളായിട്ട് തന്നെ തീ നിയന്ത്രണ വിധേയമാക്കി. എന്നിരുന്നാലും ഇതിൻ്റെ ഉള്ളിൽ അട്ടിയിട്ട പ്ലൈവുഡിന് തീ പിടിച്ച് കുറേശ്ശായി കത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ 3 യൂണിറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അത് JCB ഉപയോഗിച്ച് തട്ടിമാറ്റി വെള്ളം പമ്പ് ചെയ്ത് അങ്ങനെ കിടത്താനുള്ളൊരു സാഹചര്യം മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നുമില്ല. അതുപോലെ നമ്മുടെ ഈ ബിൽഡിങ്ങിന് ഒരുപാട് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മെഷീനറീസൊക്കെ തകരാറിലായിട്ടുണ്ട്.